സ്വന്തം മക്കൾ ഔറത്തു മറയ്ക്കാതെ ശരീരത്തിന്റെ ഭാഗങ്ങൾ വെളിയിൽ കാണുന്ന രീതിയിൽ വീടിന്റെ അകത്തുകൂടെ നടക്കുമ്പോ നാട്ടുകാരുടെ മുന്നിൽ പറയണമെന്നില്ല. പക്ഷേ നിന്റെ വീടിന്റെ അകത്ത് പോലും അങ്ങനെ നടക്കുമ്പോ അത് തിരുത്തി കൊടുക്കാത്ത ബാപ്പാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, സലാസത്തിന് മൂന്ന് വിഭാഗം ആൾക്കാരുണ്ടല്ലോ, അവര് നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവരാ, ഏറ്റവും നശിച്ചവരാ. അല്ലാഹു അവരുടെ മുഖത്ത് പോലും നോക്കുകയില്ല. അങ്ങനെ മൂന്ന് വിഭാഗമുണ്ട്, അങ്ങനെ മൂന്ന് വിഭാഗമുണ്ട്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആരാണ് നബിയേ, ആരാണ് നബിയേ, ആ പരലോകത്തിലെ ഏറ്റവും മോശമായവരാരാ? വാപ്പാ നീയാ, വാപ്പാ നീയാ. സ്വന്തം മക്കളും ഭാര്യയും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടു അതിനനുസാരമായി തെള്ളുന്ന നിനക്ക് താടിയുണ്ടെങ്കിലും തഴമ്പുണ്ടെങ്കിലും ഹജ്ജ് ചെയ്തവനാണെങ്കിലും ഉംറ ചെയ്തവനാണെങ്കിലും ഏത് കുലകൊമ്പനാണെങ്കിലും അല്ല നിന്നെയൊന്നും വെറുതെ വിടത്തില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നീ രക്ഷപ്പെടില്ല ബാപ്പാ, അല്ലാഹുവിന്റെ മുന്നിൽ നീ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. അന്ന് നിന്റെ മക്കള് പടച്ചവനോട് പറയുന്നത് എന്തെന്നറിയുമോ? എന്നെ നശിപ്പിച്ചതെന്റെ വാപ്പയാ, എന്നെ നശിപ്പിച്ചതെന്റെ ഉമ്മയാ, എനിക്ക് തരുന്നതിന്റെ ഇരട്ടി ശിക്ഷ. അല്ലാഹുവേ എനിക്ക് തരുന്നതിന്റെ ഇരട്ടി ശിക്ഷ എന്റെ വാപ്പയ്ക്ക് കൊടുക്കണേ അല്ലാ, എന്റെ ഉമ്മയ്ക്ക് കൊടുക്കണേ അല്ലാ എന്നും മക്കള് പറയുന്ന ഒരു ദിനം വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നെ പിടിച്ചു നിർത്തിയിട്ട് നിന്റെ മോൻ പറയും, അല്ലാ ഇവന് കൊടുക്കണം ഇരട്ടി, എനിക്ക് എന്ത് തരുന്നു അതിന്റെ ഇരട്ടി, ആദ്യം ഉപ്പാനേറി പിന്നെ എന്നെറിഞ്ഞാ മതി, കാരണം ഈ മനുഷ്യനായി എന്നെ പിഴപ്പിച്ചത് അല്ലാഹു കാക്കുമാറാകട്ടെ, അല്ലാഹു കാക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു വാപ്പയ്ക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു, ഒരു വാപ്പയ്ക്ക് ബർക്കത്ത് ഉണ്ടാകാൻ. ഏത് വാപ്പയ്ക്കാന്നറിയോ? ഏത് വാപ്പയ്ക്കെന്നറിയോ? തന്റെ മക്കളെ നന്നാക്കാൻ വീട്ടിൽ ആര് വടി വെട്ടി വെച്ചിട്ടുണ്ടോ ആ വാപ്പയ്ക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. മക്കളെ നേരെയാക്കാൻ വീട്ടിൽ വടി വെട്ടി വെച്ചിട്ടുണ്ടോ? നീ രക്ഷപ്പെട്ടു, അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അങ്ങനെ ഒരു വടി വെട്ടി വെച്ചിട്ടുള്ള വാപ്പമാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. അപ്പോഴും രണ്ടുപേര് ടി വി വെടിച്ചു വെച്ചിട്ടുണ്ടോ? കൈപൊക്കണ്ട. ടി വി വെടിച്ചു വെച്ചിട്ടുണ്ടോ? നിനക്ക് ബർക്കത്ത് ഇറങ്ങി വരും, അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ. നിനക്ക് ബർക്കത്ത് വേണം, നിനക്ക് ബർക്കത്ത് വേണം. ഒരു വടി പോലും വെട്ടി വെക്കാൻ കിടന്ന് നീ നേരെയായത് നിന്റെ ഉപ്പ തല്ലിയിട്ടല്ലേ? മനസ്സിലാക്കി നോക്ക്. നമ്മളൊക്കെ നേരെയായത് നമ്മുടെ വീട്ടിലൊരു വടിയുണ്ട്, ശൈത്താൻ കൂടുമ്പോ ഉമ്മ ഇങ്ങനെ ഇടയ്ക്ക് സിറാജേ അലമാരിയുടെ മുകളിൽ ഇരിക്കുന്നത് കണ്ടോടാ, ഒരു കാപ്പിക്കമ്പ് അവിടെ ഇരിപ്പുണ്ട്, അപ്പൊ തന്നെ എന്റെ ശൈത്താൻ പോവായിരുന്നു. അങ്ങനെ തല്ലുകൊണ്ട് വളർന്നത് കൊണ്ട് നീ നേരെയായി. ഇപ്പൊ നിനക്ക് പേടിയാ നിന്റെ മോന്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളാതിരിക്കാൻ. അല്ലാ ഈ മന്ദരുമാറാകട്ടെ. പാപ്പ ചോദിക്ക, വന്നോടി അവൻ? ഇപ്പൊ വരും, എന്നാ ഞാൻ കിടക്കട്ടെ. കാരണം എന്താ? അടികിട്ടുവെന്ന് പേടി. നീ എങ്ങാണം എടാ ഒരു വടി പോലും വെട്ടി വെക്കാൻ? എന്നിട്ട് പറയുന്നു, ഉസ്താദെ എന്റെ മോൻ മുടി വെട്ടാൻ പറഞ്ഞാ വെട്ടത്തില്ല, പറവയെ പോലെ നടക്ക, ആണു വല്ല പെണ്ണു വല്ല, ഏതോ മാസികളെ പോലെ. ചോദിച്ചാ പറയും, പറഞ്ഞ നിന്നെ തല്ലണ്ടേ വാപ്പ, നാണം വേണ്ടേ. സ്വന്തം രക്തത്തിൽ പിറന്ന 10ഓ 12ഓ 15ഓ വയസ്സുള്ള മകനെ നേരെയാക്കാൻ പറ്റാത്ത നിന്നെ വാപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്? അല്ലാഹു ഈമാന്തരുമാറാകട്ടെ. എടാ 12 വയസ്സുള്ള ഒരു മകനെ നേരെയാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നീ ആ ഉസ്താദിനെ നന്നാക്കാൻ നടക്കണം അല്ലേ? നാട് നന്നാക്കാൻ നടക്കണം. കുംഫുസക്കും വാഹിലിക്കും ഞാറ, അല്ല പറഞ്ഞതല്ലേ? അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ കളിയാക്കിയതല്ല, സ്വന്തം മകനെ, അതായിരുന്നു പണ്ടത്തെ ഉപ്പമാർ, പേടിയ സഹോദര. 8 മണി കഴിഞ്ഞ വീടിനകത്ത് ഇന്ന് പുറത്തിറങ്ങാൻ പേടിയ. ഇപ്പൊ 12 മണിയായാലും കേറുന്നില്ല നമ്മുടെ മക്കൾ. എന്നിട്ട് ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് കഞ്ചാവ് അടിക്കണ ഉസ്താദെ, എന്നെ തല്ലുന്ന ഉസ്താദെ, എന്നെ ചീത്ത വിളിക്കണ ഉസ്താദെ, നന്നാവാൻ പിന്നെ അതിനല്ലേ ഉസ്താദ് ഇരിക്കണേ? നിന്റെ മോനെ നന്നാക്കാൻ ആദ്യം നീ നേരെയാകും. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ.
ബർക്കത്ത് വേണോ? ഒരു കമ്പടിച്ച് വീടിനകത്ത് കൊണ്ടുപോയി, അല്ലാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് നബിയാണ് റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഔറത്ത് തുറന്നിട്ടുകൊണ്ട് സ്വന്തം കാണുക, നാട്ടുകാരെ കാണിക്കുക, പാവാണോ? പാവാണോ? തറ പാവാണോ? അല്ല അല്ലേ? അല്ല, അതുകൊണ്ടല്ലേ നടക്കണേ. ഇതൊക്കെ പാവാണോ സിറാജ്? ഇങ്ങേരി ഏത് കാട്ടിയാൽ ഇതാ ഇങ്ങേരി വന്നിട്ട് ഇതൊക്കെ പറയണല്ലേ? ഇത് പറയാനാ വയതിന് വന്നേ? ഇതൊക്കെയാ വയത് പറയണ്ട? കബറും നരകമൊക്കെ അല്ലേ പറയണ്ട? ഇതൊക്കെ എന്തിരിപ്പ? ഇയാള് വന്നിട്ട് സുജൂത് ചെയ്യണം, മുണ്ട് പൊക്കി കൊടുത്തണം, ഞാൻ പിന്നെ തലയിൽ കയറിയിരിക്കണം എന്ന് പറയണം? എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്കിത് പാപമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം കേട്ടിട്ട് തീരുമാനിക്ക്, ഈ വയലിന്റെ സദസ്സിൽ വന്നിരുന്നിട്ട് പോലും തലമുടി പുറത്തിട്ടിരിക്കുന്ന ഉമ്മാ ആണിന് കാണിച്ചു കൊടുക്കുന്നത് മാത്രമല്ല പാപം, നിന്റെ ഔറത്ത് മറ്റുള്ളവര് കാണാൻ പാടില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ശരീരത്തിന്റെ ഭാഗങ്ങള് തുറന്നിട്ട് കൊണ്ട് നടക്കുന്നവര്, ഔറത്ത് മറയ്ക്കാത്തവരോട് പറയുകയാണ്, അല്ലാഹുവേ ഈ ചരിത്രം കേട്ടിട്ട് തീരുമാനിക്കു, പാപമാണോ പാപമല്ലേ? നിനക്ക് വരാൻ പോകുന്ന നാശമെന്താണ്? അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഴബാലയത്തിന്റെ മതാഫിലൂടെ ഒരു മഹാൻ ഇങ്ങനെ തവാഫ് ചെയ്യുകയാ, ഇങ്ങനെ തവാഫ് ചെയ്തു കൊണ്ടിരിക്കുമ്പോ കഴബാലയത്തിന്റെ കില്ലയിൽ പിടിച്ചുകൊണ്ടൊരു ചെറുപ്പക്കാരൻ നിലവിളിച്ച് കരഞ്ഞ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ, ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ, എന്റെ സഹോദരങ്ങളുടെ ഗതി എനിക്ക് വരുത്തരുത്, എന്റെ സഹോദരങ്ങൾക്ക് വന്നതുപോലെ എനിക്കും വരല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കഴബാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് നിലവിളിക്കുകയാ. അവസാനം തവാഫ് കഴിഞ്ഞു മഹാൻ ഇങ്ങനെ പോകുമ്പോ കഴബാലയത്തിന്റെ ഒരു ഭാഗത്ത് ആ ചെറുപ്പക്കാൻ ഇരിക്കുകയാണ്, അടുത്തു നിന്ന് കയ്യിൽ പിടിച്ചു, എന്നിട്ട് ചോദിക്കുന്നു, മോനേ അവിടെ നിന്ന് ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടല്ലോ, എന്തേ നിന്റെ ഇഷ്ടമാർക്ക്, നിന്റെ ജ്യേഷ്ഠന്മാർക്ക് എന്തേ സംഭവിച്ചത്, അവരെ പോലെ വരല്ലേ എന്ന് ദുആ ചെയ്യുന്നല്ലോ. അവിടെ നിന്ന് ചോദിക്കുമ്പോ കരഞ്ഞുകൊണ്ട് പറയുന്നു, തങ്ങള് എനിക്ക് രണ്ട് സഹോദരങ്ങൾ ഉണ്ടായിരുന്നു, രണ്ടിച്ചമാരുണ്ടായിരുന്നു, എന്റെ ഒന്നാമത്തെ ജ്യേഷ്ഠന്റെ ജോലി എന്തെന്നാ എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന, അഞ്ചു നേരം അല്ലാഹുവിന്റെ പള്ളിയിൽ അള്ളാഹുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനായിരുന്നു. പത്തല്ല, ഇരുപതല്ല, മുപ്പതല്ല, 35 40 വർഷക്കാലം അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിച്ച മനുഷ്യരാ. അവസാനം മരണമെടുത്തപ്പോ എന്നോട് ഖുർആൻ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഖുർആൻ ഓതാനായിരിക്കും, എടുത്ത് കയ്യിലേക്ക് കൊടുക്കുമ്പോ അവിടെ നിന്ന് വലിച്ചെറിയുകയാ, ഈമാനില്ലാതെ മരിച്ചുപോയി, ഈമാനില്ലാതെ മരിച്ചുപോയി. തങ്ങളെ, രണ്ടാമത്തെ ജേസനും അതേ പള്ളിയിൽ മുഅദ്ദിനായി, 10 വർഷക്കാലം അവിടെ ബാങ്ക് വിളിച്ചു. ആ ജേസന്റെയും അവസാനം മോശമാ, അവിടെ താക്കിബത്ത് മോശമാ. തങ്ങളെ, ഇപ്പോൾ ആ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത് ഞാനാ, അല്ലാഹുവേ എന്റെ ജേഷന്മാരുടെ അവസ്ഥ എനിക്ക് വരുത്തല്ലേ അല്ലാ, അതാ ഞാൻ ദുആ ചെയ്യുന്നത്. മഹാനവരുകൾ അവിടെ നിന്ന് ചോദിക്കുകയാ, മോനെ നിന്റെ ജേഷന്മാരുടെ സ്വഭാവം എങ്ങനെയായിരുന്നു? അവര് കള്ളു കുടിക്കുന്നവരായിരുന്നില്ല, വരായിരുന്നില്ല, പലിശ തിന്നുന്നവരായിരുന്നില്ല, നിസ്കരിക്കാത്തവരായിരുന്നില്ല, ശിർക്ക് ചെയ്തവരായിരുന്നില്ല, അവര് തോന്നിവാസികളായിരുന്നില്ല, അവര് രണ്ടുപേരും അല്ലാഹനെ പേടിച്ച് ജീവിച്ചവരാ. പിന്നെ എങ്ങനെ അവരിങ്ങനെ മരിക്കാനുള്ള കാരണമെന്താ? മഹാനവർകൾ അവിടെ നിന്ന് ചോദിക്കുകയാ, എന്തെങ്കിലും ഒരു ദുശീലമുണ്ടായിരുന്നോ? എന്തെങ്കിലും
എന്തെങ്കിലും ഒരു മോശമായ സ്വഭാവം ഒന്നോർത്തു നോക്കും മോനെ. അവിടുന്ന് പറയുന്നു തങ്ങളെ രണ്ടുപേരും ഒരു പാപം ചെയ്യുന്നവരായിരുന്നു, രണ്ടുപേരും ഒരു തെറ്റ് ചെയ്യുന്നവരായിരുന്നു. ബഹുമായുറാനി ഔറാദുന്നിസാ, അവര് പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്നവരായിരുന്നു, പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്നവരായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, എന്റെ പ്രിയപ്പെട്ട വാപ്പമാര്, അതാ മലക്കുൽ മൗത്ത് അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് നിന്റെ റൂഹ് പിടിക്കാതെ കടന്നു വരുന്ന സമയത്ത് നിനക്ക് പറയണോ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ. ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കണമെന്ന് നിനക്ക് കൊതിയുണ്ടോ? നിന്റെ നാവ് പൊങ്ങണോടാ ചെറുപ്പക്കാരാ. ഔറത്ത് തുറന്നിട്ട് കൊണ്ട് സ്വന്തം പിഴച്ചു നാട്ടുകാരം മുഴുവനും പിഴപ്പിക്കുന്ന നിനക്കതിനുള്ള ഭാഗ്യം കിട്ടുമോ? ആണാകട്ടെ പെണ്ണാകട്ടെ, ഉമ്മയുടേതാകട്ടെ വാപ്പയുടേതാകട്ടെ കൂടപ്പറപ്പിൻ്റെതാകട്ടെ, ഔറത്ത് മറയ്ക്കാതെ നടക്കുന്ന മുസ്ലിമേ, ശരീരം തുറന്നിട്ട് കൊണ്ട് വീടിന്റെ കത്താകട്ടെ പുറത്താകട്ടെ നടക്കുന്ന ഉപ്പാ, എന്റെ പെങ്ങളെ ഇനിയെങ്കിലും നിന്റെ പൊന്നാര മകള് ബെഡ്റൂമിന്റെ അകത്ത് കിടന്നുറങ്ങുന്ന സമയത്ത് അവൾ ഒറ്റയ്ക്ക് കിടക്കുമ്പോ ധരിക്കേണ്ട വസ്ത്രവും ധരിച്ചുകൊണ്ട് നിന്റെ വീടിന്റെ മുന്നിലൂടെ നടക്കുമ്പോ, നിന്റെ വീടിന്റെ അകത്തുകൂടെ നടക്കുമ്പോ, ആ മക്കളുടെ മുന്നിലൂടെ നടക്കുമ്പോ, വാപ്പാടെ മുന്നിലൂടെ നടക്കുമ്പോ, ആ പെണ്ണിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇത് പാവമാ, ഇത് വേണമെങ്കിൽ രാത്രി കിടക്കുമ്പോ വാതിലടച്ചിട്ട് റൂമിന്റെ അകത്ത് ധരിച്ചു കൊള്ളണം, അല്ലാതെ വീടിന്റെ റൂമിന്റെ പുറത്തിറങ്ങുമ്പോ ഇതുപോലെയുള്ള വസ്ത്രം വലിച്ചിടിച്ചുകൊണ്ട് വസ്ത്രമിട്ട് കൊണ്ട് നടന്നാൽ ഇതിനൊക്കെ തല്ലുകൊള്ളുമെന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഉമ്മ സ്വന്തം മക്കൾ ഔറത്തതാ. അതാ മുട്ടുപൊക്കളിന്റെ ഇടയിൽ കാണുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് 18 വയസ്സുകാരിയുടെ മുന്നിലൂടെ നടക്കുമ്പോ ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം. ഇനി മേലാൽ ഇങ്ങനത്തെ വസ്ത്രം ഈ വീടിന്റെ അകത്ത് ധരിക്കരുതെന്ന് പറഞ്ഞുകൊടുക്കാര് കഴിയുന്ന വാപ്പാ, നീ രക്ഷപ്പെട്ടവരാ, നീ രക്ഷപ്പെട്ടവരാ, ഇല്ലെങ്കിലും നിന്റെ അവസാനം മോശമാ. അല്ലാഹുവേ ഈമാനുള്ള ഒരു മരണം തരണേ. അല്ലാ പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവരാ. അല്ലാഹുവേ ഞങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ പേരില് അവസാനം നീ മോശമാക്കല്ലേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഔറത്ത് തുറന്നിട്ട് കൊണ്ട് നടക്കുന്നത്, ഔറത്ത് പ്രദർശിപ്പിക്കുന്നത് അത് ചെറിയ പാപമല്ല, നിന്റെ അവസാനം വരെ മോശമാക്കുന്ന കാര്യമാ. സൂക്ഷിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം മൂന്നാമത്തെ കാര്യം, ഔറത്ത് പുറത്തിട്ട് തുറന്നിട്ട് കൊണ്ട് നടക്കരുത്, നാട്ടുകാരെ കാണിക്കരുത്. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിർത്താറായോ? 10:30 അതുകൊണ്ടാണ് ചോദിച്ചത്. ഇൻഷാ അല്ലാഹ് 10 മിനിറ്റ് ഉണ്ട്. ദുആ ചെയ്താൽ ഇപ്പം നിർത്താം. ഒരു ബക്കറ്റ് പിരിവ് നടത്തി ദുആ ചെയ്താൽ ഇപ്പം നിർത്താം. എന്തോ വേണം, എന്തോ വേണം പറ. ഒരെണ്ണം കൂടെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ പറയാം, ഇല്ലെങ്കിൽ പിരിയാം. എന്തോ വേണം, പറയണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈ പൊക്കിക്കേ, പൊക്കിക്കേ. പോക്കറ്റ് എടുക്കടോ, പൈസ ഇട്. പോക്കറ്റിൽ കൈയിട്ടിട്ട് പൈസ ഇട്. ബർക്കത്ത് വേണോ? ബർക്കത്ത് വേണോ? ഓസിന് കിട്ടുമോ ബർക്കത്ത്? കിട്ടൂല. ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു, ഒരു സദക്ക എടുത്തോ. തലയുടെ മുകളിൽ നോക്ക്, എൻ്റെ അല്ല നിന്റെ തലയുടെ മുകളിലോട്ട് നോക്കറോ. നോക്കിയോ, വല്ലതും കാണുന്നുണ്ടോ? കാണൂല. ഒരു മലക്ക് നിൽക്കുന്നുണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും തലയുടെ മുകളിൽ. ഒരു മലക്ക് നിൽക്കുന്നുണ്ട്. ഈ ബക്കറ്റ് നിന്റെ മുന്നിൽ വരുമ്പോ നിന്റെ പോക്കറ്റിന്റെ അകത്ത് എന്തെങ്കിലും എടുത്തിട്ട് ആ ബക്കറ്റിന്റെ അകത്തിട്ടാൽ ആ തലയുടെ മുകളിൽ നിൽക്കുന്ന മലക്ക് ദുആ ചെയ്യും, ഉള്ളതിൽ പങ്ക് സിറാജ് കൊടുത്തല്ല നീ ബർക്കത്ത് ചെയ്യണേ. അല്ല ആരാ ദുആ ചെയ്യണേ?
പള്ളിയിലെ ഉസ്താദല്ല മലക്ക്. ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപവും പറയാത്ത ചെയ്യാത്ത മലക്ക് ദുആ ചെയ്യുന്നു, അല്ലാ ഈ അബൂബക്കറിനെ നീ ബർക്കത്ത് ചെയ്യണേ, അല്ലാ രക്ഷപ്പെട്ടു സഹോദര, അല്ലാ ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. പോക്കറ്റിന്റെ അകത്ത് പൈസ ഇരിപ്പുണ്ട്, ബക്കറ്റ് കൊണ്ട് വന്നപ്പോ പൊട്ടം കളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്ക, കണ്ട പരിചയം പോലും കാണിക്കണില്ല. അപ്പൊ മലക്ക് പറയും, പോക്കറ്റിന്റെ അകത്ത് ഇരിപ്പുണ്ട് പടച്ചവനെ, ഉണ്ടായിട്ടും ഇവൻ കൊടുത്തില്ലല്ലാ, നീ കൊടുത്തത് കൊടുക്കാതെ ഇവൻ പിടിച്ചു വെച്ചു പടച്ചവന്, ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീയും അങ്ങ് പിടിക്കണേ, അല്ല പോയി നിന്റെ കാര്യം, ഇനി ഗൾഫിൽ നിന്ന് നിനക്ക് കാശ് കിട്ടൂല, വരാനുള്ളതൊക്കെ അടയും. അള്ളാഹു അള്ളാഹിനോട് പറയാ, പടച്ചവനെ ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീയും പിടിച്ചു പൊക്കണം, അള്ള പിടിച്ചു വെച്ച നീ ദരിദ്രനായി പോകും, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്തിനാ വെറുതെ പണി വാങ്ങുന്നേ, അതുകൊണ്ട് കൊടുക്കണോ വേണ്ടേ നിങ്ങൾ തീരുമാനിക്കുക. പോക്കറ്റി കൈയിട്, കൈയിട് ചങ്ങാതി, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കേ, ഇല്ലാന്ന് വേണ്ട, ഉണ്ട്, പോക്കറ്റിനകത്തുണ്ട്, നോക്കണ്ട കേട്ടാ, എത്രയുണ്ടെന്ന് നോക്കണ്ട, 2000, 500, 200, 100, 50, 20, ആ 10 എടുക്കത്തുണ്ട്, നോക്കിയാ നോക്കണ്ട, നീ എടുക്കുന്നത് അള്ള അറിഞ്ഞാ മതി, നീ അറിയണ്ട ചെറുതോ വലുതോ, ഈ രണ്ട് ബക്കറ്റിന്റെ അകത്ത് ആരും കൈയിടരുത്. പള്ളി വരും വെള്ളിയാഴ്ച, 100 രൂപയുടെ നോട്ടിടും, 10 അള്ളായിരിക്കും, 90 ഇവനും തിരിച്ചു വാരും, അന്തിരി കണക്കപ്പ. അപ്പൊ എല്ലാരും ഇൻഷാല്ലാ ഒരു സദക്ക എടുത്ത്, അള്ളാഹുവേ ആ സദക്ക തുറത്തുൽ ബലായ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. ആര് സദക്ക കൊടുക്കുന്നു അവരുടെ എല്ലാ വിപത്തുകളും നീ തട്ടിമാറ്റണേ തമ്പുരാനെ. അള്ളാഹുവേ മാരകമായ ഏതെങ്കിലും രോഗമുണ്ടെങ്കിൽ, പടച്ചവനെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ, അറുത്തു മുറിക്കുന്ന രോഗങ്ങൾ നീ കാക്കണേ പടച്ചവനെ. ഈ സദക്ക കൊടുക്കുന്നവരെ നീ അറുത്തു മുറിക്കല്ലേ അല്ലാ, കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ, കുടുംബത്തിന്റെ സന്തോഷം നീ കളയല്ലേ അല്ലാ. ഈമാൻ കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആരാ ബക്കറ്റ് എടുക്കുന്ന ആരാ ഇൻഷാ അല്ലാ, ഒരു ഹദീദ് എന്നേ ആരെങ്കിലും ഇൻഷാ അല്ലാ, ഒരു ഹദീദ് അപ്പ പ്രസിഡന്റോ സെക്രട്ടറി ആരെങ്കിലും എന്താ ഇവിടെ ബക്കറ്റ്. നീ ആണോ മോനെ ബക്കറ്റും കൊണ്ടുപോണേ, പാവോട നിന്നെ കണ്ടാൽ തന്നെ അവരാരും പൈസ തരും. ചെറിയ മോനെ, നിങ്ങൾ വലിയവരാരെങ്കിലും പൊക്കോടെ അപ്പ, നിന്റെ പേരെന്താ മോനെ? ആ എന്റെ മോന്റെ പേര്, അള്ളാഹു നിനക്ക് സ്വർഗം നൽകട്ടെ, നീ ഇവിടെ പോയിരുന്നു, ഈ കാക്ക പോകും ബക്കറ്റ് പിരിവിനെട്ടോ, നീ ധൈര്യമായിട്ട് പോയിരുന്നു, നിനക്ക് ദുആയിട്ടില്ലേ, നീ ചിരിക്ക്, ഹാഫിദ് ആവോ ഇൻഷാല്ലാ, 5 നേരം നിസ്കരിക്കണം, നല്ല കുട്ടിയാവണം കേട്ടോ, ഇൻഷാല്ലാ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത് നിന്റെ പേരെന്താ? ബഷീറിന്റെ പെണ്ണ് പിന്നെ വീട് കെട്ടാനല്ല വിരുവിന് പോന്നെ, അല്ല വീട് കെട്ടാനോ പെങ്ങളെ കെട്ടിക്കാനോ അല്ല, ഇത് നല്ല കാര്യത്തിന്, അതുകൊണ്ട് ഒരു നാണവും വേണ്ട, നിനക്ക് സ്വർഗത്തിൽ പോകാൻ ഇതേ ഉള്ളൂ ഇൻഷാല്ലാ. അങ്ങോട്ട് പറഞ്ഞതേ തെറുതി വേണ്ട, സമയം ഇനി അരമണിക്കൂറുണ്ട്, എല്ലാവരുടെ മുന്നിൽ നിന്ന് മേടിച്ചിട്ട് വന്നാൽ മതി, പൊക്കോ അള്ളാഹ് വർക്കത്ത് ചെയ്യുമാറാകട്ടെ. 2 മിനിറ്റ് നിൽക്കണം, എന്തേ കാക്ക എടുക്കാത്തീന്ന് വൈര്, മേടിച്ചിട്ട് വന്നാ മതി, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ, യാ റബ്ബി സല്ലി അലൈ. ഇൻഷാല്ലാ ജുനൈദ് ഉസ്താദ് ആകെ വരണ്ടിരിക്കുക, അള്ളാണ് ഇങ്ങനെ വിളിക്കുകയും ചെയ്ത് നാട്ടുകാർ ഇനി പറയുന്നു. അള്ളാഹു പാവപ്പെട്ടവനെ നല്ല വഴുത് പറയും, നല്ല ചരിത്രങ്ങളൊക്കെ ജുനൈദ് പറയും. ഞങ്ങൾ പഠിക്കണ കാലത്ത് തന്നെ ഇത്തിരി കിതാബൊക്കെ അറിയണ ആളാണ്, പഠിക്കണ കാലത്ത് തന്നെ നല്ല ചരിത്രങ്ങൾ ഞങ്ങൾ സമാജങ്ങളിലൊക്കെ പ്രസംഗിക്കും. ഞാനൊക്കെ ഇങ്ങനെ കേട്ടിരുന്നിട്ടുണ്ട്, നമ്മളൊന്നും അന്ന് വഴുത് പറയത്തില്ലായിരുന്നു, ഇപ്പോഴാ വഴുത് പറയണ. അൽഹംദുലില്ല, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. 2 മക്കളില്ലേ ഉസ്താദ്? അല്ലാഹു മക്കള്, പെൺകുട്ടി ആൺകുട്ടി, ഒരാണോ ഒരു പെണ്ണില്ല, രക്ഷപ്പെട്ടു, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പെണ്ണുമ്പിള്ള എവിടെ ഉണ്ടോ? ഇല്ല ഇല്ല, കമ്മിറ്റിക്കാരൊക്കെ ഒരു വീടൊക്കെ എടുത്ത് കൊടുക്കണോപ്പാ. പ്രസിഡന്റ് ആരാ നിങ്ങളാ? പ്രസിഡന്റ് എന്തേപ്പാ? ആ ചിരിച്ചോണ്ടിരിക്കണം, നമ്മുടെ ഉസ്താദിന് ഒരു റൂമൊക്കെ എടുത്തു, ഒരു വീടൊക്കെ. പാവപ്പെട്ടവൻ ഈരാറ്റുപെട്ടവരെ പോയിട്ട് വരണമെങ്കിൽ തന്നെ എത്ര നാളെടുക്കും? ഒന്ന് ഈരാറ്റുപെട്ടവരെയൊക്കെ പോയി വരിക. ഇൻഷാല്ലാ പ്രസിഡന്റ് എന്തേപ്പാ താഴെ ഇരുന്ന്? അതിന് കാശൊന്നും കൊടുക്കണ്ട വാപ്പൻ, അള്ളാഹു നിങ്ങൾ പള്ളിയുടെ പ്രസിഡന്റ് അല്ലേ, അത് അള്ള തന്നിരിക്കുന്ന അള്ളാഹുടെ പള്ളി ഹിദ്മത്ത് ചെയ്യാൻ തന്നിരിക്കുന്ന അവസരല്ലേ, കാല് വയ്യം തോന്നുന്നു. അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. അതീബ് ഉസ്താദിന് വീടൊക്കെ മേടിച്ചു കൊടുക്കണം, ഭാര്യ മക്കളെ ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ സന്തോഷത്തോടെ ഇല്ലേപ്പാ, നല്ല കാര്യല്ലേ. എന്താ പ്രസിഡന്റ്,
പ്രസിഡന്റ് എന്തോന്നും മിണ്ടാത്ത ഫ്രണ്ടി കയറ്റി ഇരുത്ത് ഇൻഷാല്ല. ആദ്യത്തെ പൗരനല്ലേ ഈ നാട്ടിലെ പ്രസിഡന്റ്. സ്ഥാന റൂമൊക്കെ എടുത്ത് കൊടുത്ത് ഭാര്യയൊക്കെ വിളിച്ച് നാട്ടിൽ കൊണ്ടുവരാൻ പറയണം കേട്ടോ. ഇൻഷാല്ല അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരെണ്ണം കൂടെ പറഞ്ഞു ദുആ ചെയ്യാം. ഇൻഷാല്ല ഇരിക്കൂല്ലേ, ഇരിക്കൂല്ലേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമാണോ അല്ലേ? കേക്കണം. എങ്ങനെ എങ്ങനെ? ഇന്ന് അഞ്ച് വഖത്ത് നിസ്കരിച്ചവരൊക്കെ ഒന്ന് കൈവക്കിക്ക്. വേണ്ട വേണ്ട, എനിക്ക് നാണം കെടാൻ വയ്യ, വെറുതെ എന്തിനാ. അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമാണ്. അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എന്തേ നിസ്കരിക്കാൻ? ഗൗരവം ചിന്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് സക്കറാത്തിന്റെ അവസ്ഥയിലും പറഞ്ഞത് എന്തായിരുന്നു? നിസ്കാരത്തെ കുറിച്ച്. എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ഗോത്രം മുഴുവൻ മുസ്ലിം ആകാൻ കുറച്ച് ആൾക്കാർ വന്നു. പ്രവാചകൻ മസ്ജിദ് നബവിയിൽ വിളിച്ചു കയറ്റി, ബാ അകത്ത് കയറി. എന്താ വന്നത് നബിയെ? ഞങ്ങൾ ഇസ്ലാം മുസ്ലിം വന്നതാ, പക്ഷെ ഞങ്ങൾക്ക് ചില കണ്ടീഷൻ ഉണ്ട്. മുസ്ലിം ആകണമെങ്കിൽ ഞങ്ങൾക്ക് മുസ്ലിം ആകണമെങ്കിൽ ചില കണ്ടീഷൻ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താ? ഒന്ന്, ജിഹാദിന് പോകാൻ പറയരുത്, എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് പോകാൻ പറയരുത്. ഞങ്ങൾ മുസ്ലിം ആകാം, ഞങ്ങളോട് അവിടെ ഇവിടെ ഒന്ന് യുദ്ധത്തിന് പോകാൻ പറയരുത്, പറ്റൂല. ശരി. രണ്ടാമത്തത്, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറയരുത്, എന്ന് പറഞ്ഞാൽ സദക്കയും സക്കാത്തും കൊടുക്കാൻ പറയരുത്. നല്ല ഐഡിയ. മുത്തുനബി ചോദിച്ചു, മൂന്നാമത്തെ കാര്യം എന്താ? നിസ്കരിക്കാൻ പറയാൻ പാടില്ല. ഞങ്ങൾ മുസ്ലിം ആകാം, ജിഹാദിന് വരൂല, ഞങ്ങളുടെ പൈസ ഞങ്ങൾ ആർക്കും കൊടുക്കൂല, ഞങ്ങൾ നിസ്കരിക്കത്തുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജിഹാദ് പോണ്ടെങ്കിൽ പോണ്ട, നിങ്ങളുടെ ഇഷ്ടം. ജിഹാദിന് പോകാൻ മനസ്സില്ലെങ്കിൽ പോകണ്ട. കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നാട്ടുകാർക്ക് കൊടുക്കാൻ വയ്യെങ്കിൽ കൊടുക്കണ്ട, എന്ന് പറഞ്ഞാൽ മരിക്കണ കാലം വരെ അല്ലട്ടാ, താൽക്കാലികം. കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ കൊടുക്കണ്ട, പക്ഷെ നിസ്കാരം വിട്ടുവീഴ്ചയില്ല. ഇപ്പൊ ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായ ഈ വഖത്ത് തന്നെ നിങ്ങൾക്ക് നിർബന്ധമായി എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മുസ്ലിമായ ഈ വഖത്ത് തന്നെ നിങ്ങൾക്ക് നിർബന്ധമായി. നിസ്കാരം എങ്ങനെയാണെന്ന് പഠിച്ചിട്ട് നിസ്കരിക്കാൻ സമയമുണ്ടെങ്കിൽ പഠിച്ചിട്ട് നിസ്കരിക്കണം. ഇനി പഠിക്കാൻ സമയമില്ല, ഇത്തിരി സമയേ ഉള്ളൂ, അറിയുന്നത് പോലെ നിസ്കരിക്കണമെന്ന് നബിയിനാ റസൂലുള്ളാഹി. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? വെള്ളമുണ്ടെങ്കിൽ ഉളവ് എടുത്തിട്ട് നിസ്കരിക്കണം, വെള്ളമില്ലെങ്കിൽ തയമം ചെയ്തിട്ട് നിസ്കരിക്കണം. ഇനി വെള്ളവുമില്ല, മണ്ണുമില്ല, ഒന്നും വേണ്ട, നിസ്കരിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വെള്ളവുമില്ല, തയമം ചെയ്യാൻ മണ്ണുമില്ല എന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാതിരിക്കരുതെന്ന. ഇല്ലെങ്കിൽ നിസ്കരിച്ചോ, ഒന്നും വേണ്ട, ശുദ്ധി വേണമെന്നില്ല, നിസ്കരിക്ക്. വസ്ത്രമുണ്ടെങ്കിൽ ധരിക്കണം, വസ്ത്രം ഇല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് ഔറത്ത് മറയ്ക്കണം. ഇനി അതിനുമില്ലെങ്കിൽ നീ ഒന്നും വിടണ്ട, എന്നാലും നിസ്കരിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്ന് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഇരിക്ക്. ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ, കിടന്ന് നിസ്കരിക്ക്. കടന്നിട്ട് നിസ്കരിക്കാൻ പറ്റണില്ലേ, കൈകാലനക്കി നിസ്കരിക്ക്. എന്നാലും നിസ്കരിക്കണ്ട എന്ന് ദീൻ പഠിപ്പിക്കുന്നില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ മരിക്കാൻ കിടക്കുന്നവന് നിസ്കാരം നിർബന്ധമാണ്. മരിക്കാൻ കിടക്കുന്നവനും അഞ്ചു വക്കത്ത് നിസ്കാരം നിർബന്ധമാ. എന്തേ മോനെ നിനക്ക് നിസ്കരിക്കാൻ പറ്റാത്തത്? എന്തേ മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ ഒരു വക്കത്ത് നിസ്കാരം കളയാക്കിയാൽ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു വക്കത്ത് നിസ്കാരം അറിഞ്ഞുകൊണ്ട് കളയാക്കിയാൽ, നരകത്തിന്റെ മുന്നിൽ നിന്റെ പേര് എഴുതി വെക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി കഴിഞ്ഞു. ഇന്നത്തെ ദിവസം നിസ്കരിക്കാത്തവര്, നിസ്കരിക്കാത്ത പെങ്ങള്, എന്തെങ്കിലും കാരണമുണ്ടാകണം, എന്തെങ്കിലും കാരണമുണ്ടാകണം. അല്ലാഹുവേ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നവനും നിസ്കാരം നിർബന്ധമാ. അവനും പറയാൻ കാരണമില്ല. പഠിച്ചവനെ നിത്യമായി മൂത്രമൊഴിക്കുന്നവനുണ്ട്, അവനോട് നിസ്കരിക്കണ്ട എന്ന് നീ പറയുന്നില്ല, അവനും നിസ്കരിക്കണമെന്ന് നിർബന്ധമാണ്.
നരകത്തിന്റെ മുന്നിൽ നിന്റെ പേര് മലക്കെഴുതി വെച്ചിട്ടുണ്ടടി പൊന്നുമോള്, പോകാതെ രക്ഷപ്പെടാൻ പറ്റുമോ? ചെറുപ്പക്കാരോ അഞ്ചു നേരം അല്ലാടെ പള്ളിയിൽ നിന്ന് വിളിക്കുമല്ലോടാ, മടിയല്ലേ മോനെ? പള്ളിയുടെ മുന്നിലൂടെ നടന്നാലും കേറാ മടിയല്ലേ? പള്ളിയുടെ മുന്നിലെ കടവച്ചിരിക്കുന്നവനും നിസ്കരിക്കാ മടിയാണ്? പള്ളിയിൽ നിന്ന് നിസ്കാരത്തിന്റെ ശബ്ദം കേൾക്കുന്ന വീട്ടുകാരനും പള്ളിക്കകത്ത് കേറാ മടിയാണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നമസ്കാരം കലയാക്കുന്നവന്റെ പേര് നരകത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട്, മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ഒരു വക്കത്ത് നമസ്കാരം കലയാക്കിയ അവന് കാഫിറാണെന്ന് മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ്. ഒരു വക്കത്ത് നിസ്കാരം ആരെങ്കിലും കലയാക്കിയാൽ, കാരണമില്ലാതെ കലയാക്കിയാൽ, നരകത്തിന്റെ മുന്നിൽ അവന്റെ പേരെഴുതും. പോകൽ നിർബന്ധമാ. അല്ലാഹു കാക്കുമാറാകട്ടെ, അല്ലാഹു കാക്കുമാറാകട്ടെ. ഒരു വക്കത്ത് നിസ്കാരം അറിഞ്ഞുകൊണ്ട് കലയാക്കിയാൽ അവൻ കാഫിർ. കാഫിർ എന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം. മുഫസ്സിരീങ്ങൾ പറയുന്നു, അവൻ അവസാനം കുഫറിലേക്ക് പോയി പെട്ടുപോകും. അല്ലാഹു കാക്കുമാറാകട്ടെ. നിസ്കരിക്കാതെ പള്ളിയും പട്ടവും ഇല്ലാതെ വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പിന്നെ അല്ല തന്നെ ഇല്ല എന്ന് പറയുമോ? ഇല്ലേ? നിരീശ്വരവാദികളുടെ നേതാവിന്റെ പേരെന്താപ്പ? ജബ്ബാറ്. എന്താ പേര്? ജബ്ബാറ്. അതന്നെ. നിസ്കരയും പള്ളിയും പട്ടമൊന്നും ഇല്ലാത്തവൻ അവസാനം കുഫറിൽ പോയി പെടും. അല്ലാഹു കാക്കുമാറാകട്ടെ, അല്ലാഹു കാക്കുമാറാകട്ടെ. എന്തേ സഹോദര, നിസ്കരിക്കാൻ ഇത്ര മടിയെന്തേ? ഇതടാ, വീട്ടിൽ വളർത്തുന്ന നായി, റോഡിൽ കാണുന്ന ഒരു നായിക്ക് തിന്നാൻ ഇത്തിരി ഭക്ഷണം കൊടുത്ത നിന്നെ എന്ന് കണ്ടാലും അത് വാലാട്ടി കാണിക്കില്ല. നന്ദിയുണ്ടല്ലോ അതിന്. നിനക്കറിയുമോ, പട്ടിയും പന്നിയും നമുക്ക് തൊടാൻ പാടില്ലല്ലോ. നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു പന്നിയോട് ചോദിക്കും, നിനക്ക് വല്ല പരാതിയുമുണ്ടോ? പന്നി പറയും, പടച്ചവനെ, എനിക്കൊരു പരാതിയുണ്ടല്ലോ. എന്തെന്നറിയോ? മുസ്ലിമീങ്ങൾക്ക് എന്നെ തിന്നാനോ എന്നെ തൊടാനോ പറ്റിയില്ലല്ലോ. അല്ലാ, മുസ്ലിമീങ്ങൾക്ക് എന്റെ ഇറച്ചി കഴിക്കാനും പറ്റൂല, എന്നെ തൊടാൻ പോലും അവർക്ക് അനുവാദമില്ലല്ലോ. എനിക്കതിൽ വിഷമമുണ്ട് പടച്ചവനെ. എന്നാലും അൽഹംദുലില്ല. പന്നി പറയാ, എന്നാലും അൽഹംദുലില്ല. എന്തേ അൽഹംദുലില്ല പറഞ്ഞെന്നറിയോ? നിസ്കരിക്കാത്ത ഒരു മനുഷ്യനായി എന്നെ നീ സൃഷ്ടിച്ചില്ലല്ലോ, അതുകൊണ്ട് അൽഹംദുലില്ല. അല്ലാഹു ഈമാ നൽകുമാറാകട്ടെ. പന്നി പോലും പറയുന്നത്, അല്ലാഹ് നിസ്കരിക്കാത്ത ഒരു മനുഷ്യനായി നീ എന്നെ സൃഷ്ടിച്ചില്ലല്ലോ, പന്നിയായിട്ടല്ലേ സൃഷ്ടിച്ചുള്ളൂ. അൽഹംദുലില്ല. ആ പന്നിയെക്കാളും വൃത്തികെട്ടവനായി പോകും നമ്മൾ. അല്ലാഹു കാക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ ഇമാമ ഖുതുബ ഓതുമ്പോ ഓടി ഇങ്ങോട്ട് വരും, തലകുത്തി വീഴും. അന്നും വരണ്ടടാ മോനെ. എന്താ അന്ന് വല്ല പ്രത്യേകത ഉണ്ടോ? അന്ന് വല്ല പ്രത്യേകതയുണ്ടോ? വെള്ളിയാഴ്ച ദിവസം മാത്രം ഏ ജമാഅത്ത് വെള്ളിയാഴ്ച പള്ളി നിറയും അല്ലേ പ്രസിഡന്റ്? ബാക്കിയുള്ള വക്കത്തിന് ഒരു സഫ് ഉണ്ടല്ലേ? അത്ര തന്നെ. ഒന്നോ രണ്ടോ സഫ്. എവിടെ പോകും നിങ്ങളൊക്കെ? നിങ്ങളൊക്കെ എവിടെ പോകുന്നു? നിങ്ങൾക്ക് വീട്ടിൽ ജമാഅത്തായി നമസ്കരിക്കാൻ പറ്റുമോ? ലാ സലാത്ത് ലിജാരിൽ മസ്ജിദ് ഇല്ല ഫിൽ മസ്ജിദ്. പള്ളിയുടെ അടുത്തുള്ളവന് പള്ളിയിലല്ലാതെ ജമാഅത്തില്ലെന്ന് നബിയിന റസൂലുള്ളാഹി. നീ എവിടാ നിസ്കരിക്കണേ? നീ എവിടാ നിസ്കരിക്കണേ? പള്ളിയുടെ അടുത്തുള്ളവനെന്ന് പറഞ്ഞാൽ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന ശബ്ദം നിന്റെ വീട്ടിൽ കേൾക്കുമെങ്കിൽ നിനക്കിതിനകത്തേ നിസ്കാരമുള്ളൂ. രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, കണ്ണിന് കാഴ്ചയില്ല, ഞാൻ ജമാഅത്തിൽ പങ്കെടുക്കാൻ വരണമെങ്കിൽ ആരെങ്കിലും എന്നെ കൊണ്ടുപോകാൻ വേണം, ഒറ്റയ്ക്ക് വരാൻ പറ്റുന്നില്ല നബിയെ. ആരെയും കിട്ടാതെ വരുമ്പോ ഞാൻ വീട്ടിൽ നിസ്കരിച്ചോട്ടെ? പറ്റൂല. ബാങ്ക് വിളിക്കുന്നത് വീട്ടിൽ കേൾക്കുമോ? കേൾക്കും നബിയെ. ഒരു കയറെടുത്തൊരു തുമ്പ് അവിടെ കിട്ടും, ഒരു തുമ്പ് ഇവിടെ കിട്ടും. എന്നിട്ട് ആ കയറി പിടിച്ചിട്ടാണെങ്കിലും പള്ളി വന്ന് നിസ്കരിക്കണമെന്ന് നബിയിനാ റസൂലുള്ളാഹി. കണ്ണിന് കാഴ്ച പോലും ഇല്ലാത്ത സഹാബിയോടാ പറഞ്ഞു, നിനക്ക് എന്ത് അസുഖമുള്ളത്? കാലും കൈയും എല്ലാം ഉണ്ട് മോനെ. നിന്നെ കൊണ്ടുവന്ന് ഈ പള്ളിക്കൊക്കെ തിരുത്താനും അള്ളാഹിക്ക് അറിയാമെന്ന് മറന്നു പോകരുത്. നീ നീ പള്ളിക്കകത്ത് വന്ന് വെള്ളിയാഴ്ച പോലും നിനക്ക് നേരത്തെ വരാൻ വയ്യ. എന്നാ നിന്നെ കൊണ്ടുവന്നിട്ടേ ഈ പള്ളിക്കകത്ത് തിരുത്തിയിട്ട് നിന്നെ നിലവിളിപ്പിക്കാനും പടച്ചവൻ അറിയാം. നിന്റെ മോന് ക്യാൻസർ വന്ന, നിന്റെ മോക്ക് എന്തെങ്കിലും ട്യൂമർ വന്ന, നിന്റെ കിഡ്നി തകർന്നു പോയാ,
നിന്നെ ഈ പള്ളിക്കകത്ത് വന്ന് സുജൂതി കിടന്നിട്ട് നിന്നെ കൊണ്ട് അല്ല വിളിപ്പിക്കും, അല്ലാ അല്ലാ അല്ലാ, ലൈൻ ശക്കർത്തും അസീതന്നക്കും വലയിൻ കഫർത്തും ഇന്ന അദാബീല ശദീദ്. അല്ലാക്ക് അതും അറിയാം, നീ ഓർത്തു വെച്ചോ. അല്ലാഹു കാക്കുമാറാകട്ടെ. അല്ലാക്ക് എല്ലാം അറിയാം. ഈ പള്ളിക്കകത്ത് ഇരുന്നിട്ടെ നീ നിലവിളിക്കും, ഇറങ്ങൂല എങ്ങോട്ട്. നിന്റെ സ്വന്തം മകന് ക്യാൻസർ രോഗം വന്നാ നീ ഇറങ്ങുമോ ഈ പള്ളിക്കകത്ത്? ഇവിടെ കിടക്കും കരഞ്ഞുണ്ട് ഈ മക്കാമിന്റെ മുന്നിൽ. കിടത്തിക്കാനും അല്ലാഹുക്ക് അറിയാം. അല്ലാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറഞ്ഞു, നിസ്കരിക്ക്, എന്തിനാ മടി? അല്ലാ നിസ്കരിക്കാൻ പറഞ്ഞത് അല്ലാഹുക്ക് വേണ്ടിയാ, നിനക്ക് വേണ്ടിയല്ലേ? അല്ലാ നിസ്കരിക്കാൻ പറഞ്ഞത് നമുക്ക് വേണ്ടിയാ. നിനക്കറിയുവോ നിസ്കാരം മുടക്കാനുള്ള കാരണം? നീ പലതല്ലേ, കടയും കച്ചവടവും ബിസിനസ്സുമല്ലേ? എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പൊതിബലം അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളൊന്നും ഇങ്ങനെ നടക്കില്ലായിരുന്നു, ഇന്നിങ്ങനെ കൈപൊക്കാതിരിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇൻഷാല്ലാ നാളെ മുതൽ നിസ്കരിക്കുവോ? ഇൻഷാല്ലാ പറ പോരാ മോനെ, നിനക്ക് ബോധമുണ്ട്. നിന്റെ വാപ്പാടെ പ്രായമുള്ളവർ പുറകിരിക്കണം, അവർക്ക് ഇൻഷാല്ലാ പറയാൻ നാക്ക് പൊങ്ങുന്നില്ല. ഇൻഷാല്ലാ പറഞ്ഞേ. അള്ളാഹുവെ, ഇന്ന് ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് നാളെ മുതൽ നിസ്കാരം തുടങ്ങുമെന്ന് ആര് ഇൻഷാ അല്ലാ പറയുന്നുണ്ടോ അതേ ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്ക പറഞ്ഞു മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഇനി പറ ഇൻഷാ അല്ലാ. ഒന്നുകൂടെ പറയാനറിയാം അല്ലേ? പറയാനറിയാം. അല്ലാഹു ഇമ നൽകുമാറാകട്ടെ. നിസ്കരിക്കാൻ പറഞ്ഞത് വെറുതെ അല്ല വാപ്പ, അറിയോ പ്രതിഫലം? അള്ളാന്റെ ഖുർആൻ എടുത്ത് നോക്ക്, രണ്ട് പ്രതിഫലം പറയും, ദുആ ചെയ്യും. തങ്ങൾ വരുവോ ജുനൈദ്? അപ്പൊ ഇന്നത്തെ തങ്ങൾ ഞാൻ തന്നെയാ ദുആ. ഇൻഷാല്ലാ ദുആ ചെയ്ത് പിരിഞ്ഞേക്കാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാല്ലാ നിസ്കരിക്കുവോ? നിസ്കരിക്കുവോ? പ്രതിഫലം അറിയോ? അല്ലാ പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ രണ്ടു പ്രതിഫലം തരും. നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ നല്ലതുപോലെ കേട്ടോ. നിസ്കരിക്കാൻ മടിയുള്ള പെങ്ങള് മക്കളെ വിളിച്ചുണർത്തി നിസ്കരിപ്പിക്കാത്ത ഉമ്മമാരെ, നിനക്കല്ലാന്റെ ഖുർആൻ പറഞ്ഞു തരുന്ന പാഠമാ. വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുകുക വൽ ആഖിബതു ലിത്തഖ്വാ. കുടുംബവും അഞ്ചു നേരം നിസ്കരിച്ച രണ്ടു പ്രതിഫലം അള്ളാഹു നൽകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒന്നാമത്തെ പ്രതിഫലം, ഒന്നാമത്തെ പ്രതിഫലം, മരിക്കുന്ന കാലം വരെ ഒരുത്തന്റെ മുന്നിലും നീ തെണ്ടേണ്ടി വരില്ല. പിരിവതാ പിരിവതാ എന്ന് പറഞ്ഞ് നടക്കേണ്ട. എടാ അള്ളാഹനെ നിനക്ക് വിശ്വാസമുണ്ടോ? ഖുർആനിൽ നിനക്ക് വിശ്വാസമുണ്ടോ? ഹദീസ് അല്ല ഞാൻ പറഞ്ഞത്, ഖുർആൻ സൂറത്തു ത്വാഹ അവസാനത്തെ പേജ് നീ പോയിട്ട് വായിച്ചു നോക്ക്. അല്ലാഹ് പറയുകയാ, നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും അഞ്ചു നേരം നിസ്കരിച്ച ഞാൻ തരും മരിക്കുന്ന കാലം വരെ നിനക്ക് തിന്നാനുള്ള ഭക്ഷണം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാഹ് പറയുക, ഞാൻ തരാം. കൊറോണ വന്നാലും ഇനി എന്തൊക്കെ വന്നാലും നിന്റെ വീട്ടിൽ പട്ടിണി വരൂല, ഞാൻ തരും ഭക്ഷണം. ലാനസ് അലു കരിസുക. അല്ലാഹ് പറയുകയാ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആര് തരും ഭക്ഷണം? ഉറക്കപ്പുറ ആര് തരും ഭക്ഷണം? എന്ത് ചെയ്യണം? അഞ്ചു നേരം നിസ്കരിക്കണം. അപ്പൊ ചെറുപ്പക്കാരെ എന്റെ മുഖത്ത് നോക്കുന്നു, ഉസ്താദെ അപ്പൊ നാളെ മുതൽ ജോലിക്കൊന്നും പോണ്ടല്ലേ? നാളെ മുതൽ ജോലിക്കൊന്നും പോണ്ട. മഞ്ഞും സെൽവി ഇറങ്ങുന്ന പോലെ ആഹാരം ഇറങ്ങുമില്ലേ? അതല്ലേ. അപ്പൊ നാളെ മുതൽ ജോലിക്കൊന്നും പോകണ്ട, അള്ളാഹു ഭക്ഷണം തരും, പള്ളിക്കകത്തിരുന്നാ മതിയോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒരു ദിവസം ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എന്റെ കുടുംബം പട്ടിണിയാകും എന്ന് പറയുന്നവരുണ്ട്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, എടാ നീ ഇന്ന് രാത്രി മരിച്ച നിന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും ആര് ഭക്ഷണം കൊടുക്കും? ഞാൻ ഇന്ന് മരിച്ച എന്റെ ഭാര്യയ്ക്കും എന്റെ രണ്ട് മക്കൾക്കും ആര് ഭക്ഷണം കൊടുക്കും? ഞാൻ കബറിൽ നിന്ന് പാഴ്സൽ അയക്കുവോ അതോ വേറെ ആരെങ്കിലും കൊടുക്കുവോ? ആര് കൊടുക്കും പറ? നീ മരിച്ച നിന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും ആരാ ഭക്ഷണം കൊടുക്കുന്നേ? പറ വാപ്പ, നിങ്ങള് പറ, ആര് കൊടുക്കും? പറയാൻ കാശുമല്ലോ വേണോ? നിന്റെ നീ പള്ളിക്കൂടി പോയാൽ നിന്റെ ഭാര്യക്കും മക്കൾക്കും ആര് ഭക്ഷണം കൊടുക്കും?
അല്ലാഹു കൊടുക്കും. ആ അല്ലാഹിക്ക് എന്താ ഇപ്പൊ പറ്റൂലേ? അല്ലയല്ലേ പറഞ്ഞത് ഞാൻ തരാന്ന്, നീ എന്തിനാ പേടിക്കണേ? അല്ല പറഞ്ഞതാ മരിക്കുന്ന കാലം വരെ അംബാനിയുടെ വീട്ടിൽ പട്ടിണി ഉണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ ഉണ്ടാവില്ല. അല്ല പറയുന്നു ഞാൻ തരും, ലാ നസ്അലു ഖരിസുഖ നഹ്നു നർസുഖു, ഞാനാ റാസിക്ക്, ഞാനാ ഭക്ഷണം തരുന്നവൻ, ഞാൻ തന്നെ തരും. അല്ല പറഞ്ഞതായിരിക്കണം. ഏത് ഉസ്താദിന്റെ അടുക്ക വേണമെങ്കിലും ഖുർആൻ എടുത്തുകൊണ്ട് പോയിട്ട് അർത്ഥം വെച്ച് നോക്ക്. അല്ലയാ പറഞ്ഞത് ഞാൻ തരാന്ന്, നിനക്ക് എവിടെങ്കിലും തികയുന്നുണ്ടോ? നിന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, ദാരിദ്ര്യം ഉസ്താദെ, അതാ ഉസ്താദെ പട്ടിണി അവസ്ഥാദ, എന്തുകൊണ്ട് നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യയും മക്കളും നിസ്കരിക്കണില്ല, നീ പള്ളിയുടെ ഒന്നാമത്തെ സഭയിൽ വന്ന് നിസ്കരിക്കുന്നുണ്ട്, നീ നിസ്കരിക്കും, നിന്റെ ഭാര്യയില്ല, മക്കളും ഇല്ല. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അമീൻ പറ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലയാ പറഞ്ഞ ഞാൻ പറഞ്ഞതല്ല. അല്ല പറഞ്ഞു മരിക്കുന്ന രാഷ്ട്രീയക്കാരൻ അല്ല വാക്ക് മാറ്റാൻ. അത് വോട്ട് വരുമ്പോ പലര് രക്ഷം വരുമ്പോ പറയാ തരാ ഇതരാ, പക്ഷെ അല്ല അങ്ങനല്ല. അല്ല പറഞ്ഞ പാലിക്കുന്നവനാ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാഹു പറയുന്നു മരിക്കുന്ന കാലം വരെ ഞാൻ തരും ആമിന ഭക്ഷണം, നിസ്കരിക്കാം ആമിന. അല്ലാതെ നിന്റെ കെട്ടിയവന് ജോലിയുണ്ടോ? ഇല്ലേ. നിന്റെ കെട്ടിയവന് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ജോലിക്ക് പോകത്തുള്ളൂ? നിന്റെ ഭർത്താവിന് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേടാ ഒരൊറ്റ നിമിഷം കൊണ്ട് നിന്റെ കെട്ടിയവന്റെ ബോധം പോയാ പിന്നെ ചെമ്പരത്തി വെച്ചുകൊണ്ടിടക്കല്ലേ? ഏത് എവിടെ ജോലി ഇട്ട? പിന്നെ അവന് വേറെ ഇല്ലേ പണി? നീ എഴുന്നേറ്റ് നിൽക്കാൻ കയ്യും കാലും നട്ടല്ലും ഉണ്ടെങ്കിലല്ലേ നിനക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ജോലിക്ക് പോകത്തുള്ളൂ? ഈ ആരോഗ്യം തരുന്നതാരാ? അല്ലാ, അല്ലല്ലേ തരണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് അഞ്ചു നേരം നിസ്കരിക്കും, മരിക്കുന്ന കാലം വരെ അള്ളാഹു നിനക്ക് ദാരിദ്ര്യം തരൂല. ഒരു പള്ളിയുടെ മുന്നിലും പോയിട്ട് എന്റെ മോളെ കെട്ടിക്കണം, എനിക്ക് പൈസ പിരിക്കാനുള്ള ലെറ്റർ പേഡിൽ എഴുതിത്തായി എന്ന് പറഞ്ഞ് തെണ്ടേണ്ട ഗതി അള്ളാഹു നിനക്ക് വരുത്തൂല. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. രണ്ട്, ചിലര് പറയും ഉസ്താദെ എന്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ച രാവിലെ റമദാൻ മാസത്തില്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. നിന്റെ വാപ്പ വെള്ളിയാഴ്ച മരിച്ചാൽ നിനക്ക് വല്ലതും കിട്ടുമോ? പറയടോ. നിങ്ങളുടെ വാപ്പ വെള്ളിയാഴ്ച രാവിലെ മരിച്ചാൽ ഈ മോൻ എന്തെങ്കിലും കിട്ടുമോ? കിട്ടൂല. പിന്നെ എന്തിനാ നീ പറഞ്ഞോണ്ട് നടക്കണം? ഉസ്താദ് എന്റെ ഉമ്മ ലാ ഇലാഹ ഇല്ലല്ല പറയുന്നത് ഞാൻ കേട്ടു, സംസം വെള്ളം കുടിച്ചിട്ടാ മരിക്കണം, അവർക്ക് സ്വർഗം കിട്ടി, നിനക്കെന്തു കിട്ടി? നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നാൽ നിനക്കൊന്നും കിട്ടത്തില്ല. ആ ഉമ്മയുടെ യഥാർത്ഥ മോനാണെങ്കിൽ എടാ അതിനെക്കാലം നല്ലതുപോലെ മരിച്ചു കാണിക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. വാപ്പ വെള്ളിയാഴ്ച മരിച്ചെങ്കിൽ നീ റമദാനിലെ വെള്ളിയാഴ്ച മരിക്കണം, അപ്പോഴാ ഉപ്പാടെ മോനാവണേ, അല്ലാതെ തൂങ്ങി മരിച്ചാതെ വല്ലാവോ? നൂഹിനബിയുടെ പൊന്നുമകം വെള്ളത്തിൽ മുങ്ങിച്ചാകുമ്പോഴോ അല്ല പറഞ്ഞത് വലൈസ മിൻ അഹ്ലി, വിട്ടേരെ, കുടുംബത്തിൽ പറഞ്ഞവനല്ലെന്ന് വിട്ടേക്കാൻ. അങ്ങയുടെ കുടുംബക്കാരനല്ല നബിയെ വിട്ടേക്കാനാ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറയുന്നു നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ? തലകുത്തി ഒന്ന് നിൽക്കേണ്ട ആരും. അല്ലാഹു പറയുകയാ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ? വല്ലാഖിബത്തുൽ തഖ്‌വാ. അല്ലാഹു പറയുകയാ അഞ്ചു നേരം നിസ്കരിക്കുന്നവർക്ക് പടച്ചിറപ്പ് നല്ല മരണം തരുമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, എടാ മരിക്കുമ്പോഴും അന്തസ്സോടെ മരിക്കണം ചെറുപ്പക്കാരാ, ഉപ്പമാരെ മരിക്കുമ്പോഴും അന്തസ്സോടുകൂടി മരിക്കണം, വെറുതെ മരിച്ചാ പോരാ, എങ്ങനെയെങ്കിലും ചത്തുപോയാ പോരാ. മരിക്കേണ്ടത് എങ്ങനെയെന്നറിയുമോ? ആ മരിക്കുമ്പോഴും അഭിമാനത്തോടുകൂടി മരിക്കണം. എങ്ങനെയാണ് മരിക്കേണ്ടതെന്നറിയുമോ? മഹാനായ ഹുബൈബ് ഇബ്ൻ അദി റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാണ്, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരനാണ്, വിവാഹം പോലും കഴിച്ചിട്ടില്ല, മുസ്ലിമായതിന്റെ പേരിൽ ശത്രുക്കൾ പിടിച്ചുകൊണ്ട് വരികയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ടുവന്നു, കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറ്റി നിർത്തുകയാണ്, ഹുബൈബിനെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ശത്രുക്കൾ ചോദിക്കുന്നു, ഹുബൈബേ നീ ചെറിയ പയ്യനാടാ, വിവാഹം പോലും കഴിച്ചിട്ടില്ല, എന്തിനാ ചെറുപ്പത്തിലേ ചാകുന്നത്, എന്തിനാ ചെറുപ്പത്തിലേ മരിക്കുന്നത്? ഹുബൈബേ നീ പറയുന്ന പെണ്ണിനെ കൂടെ നിനക്ക് തരാ, നീ കാണിക്കുന്ന പെണ്ണിനെ തന്നെ നിന്റെ കൂടെ കിടത്താ, എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ തരാ, അധികാരം തരാവടാ, ഈ പുതിയ മതം കളഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ വാടാ. ഹുബൈബ് തയ്യാറായില്ല. അവസാന
അവസാനം ഹുബൈബിന്റെ കൂട്ടുകാരാണ് ശത്രുക്കള്. അവര് പറഞ്ഞു, ഹുബൈബ് നീ മതം മാറണ്ട, മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞ നിന്നെ വെറുതെ വിടാ. അതിനും ഹുബൈബ് തങ്ങൾ തയ്യാറായില്ല. അവസാനം ഹുബൈബ് തങ്ങളെ തൂക്കാ സമയമായി. അവര് ചോദിച്ചു, ചാകുന്നതിന് മുമ്പ് വല്ല അഭിലാഷവുമുണ്ടോ, ചാകുന്നതിന് മുമ്പ് വല്ല മോഹവുമുണ്ടോ? ഹുബൈബ് റളിയല്ലാഹു തആലാഹു പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്. എന്റെ ആഗ്രഹം എന്നറിയുമോ? ഒന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കണം, അവസാനത്തെ അഭിലാഷം. ഹുബൈബ് റളിയല്ലാഹു തആലാഹുവിന്റെ അവസാനത്തെ അഭിലാഷം രണ്ട് റക്അത്ത് നിസ്കരിക്കണമെന്നായിരുന്നു. ഒളിവെടുത്തു, നിസ്കരിച്ചു, പെട്ടെന്ന് സലാം വീട്ടി, സുജൂദിലേക്ക് വീണു. എന്നിട്ട് കരയുന്നു, നാഥാ എപ്പ നിസ്കരിച്ചാലും ഹുബൈബ് വലിയ വലിയ സൂറത്തുകളാണ് ഓതാറ്. ഇന്ന് ചെറുതായി പോയി റബ്ബേ, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല റബ്ബേ, മതിയായിട്ടല്ല അല്ലാ, എന്റെ നിസ്കാരം നീണ്ടുപോയാൽ ഇവര് വിചാരിക്കും ഹുബൈബിന് മരിക്കാം പേടിയാണെന്ന്. ഹുബൈബിന് മരിക്കാം പേടിയാണെന്ന് ഇവര് കരുതും തമ്പുരാനെ. ഞാനെന്തിനാ അല്ലാ പേടിക്കുന്നത്? എടാ കഴുകുമരത്തിന്റെ മുകളിൽ കയറി ഹുബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറിട്ടു. അതാ കുന്തം കൊണ്ടുവന്ന് ഹുബൈബ് തങ്ങളുടെ പച്ച ഇറച്ചി അവര് കുത്തി വലിച്ചെടുക്കുകയാ. ഹുബൈബ് റളിയല്ലാഹു തആലാൻഹുവിന്റെ കഴുത്തു പിടിച്ചു തിരിക്കുകയാണ്. കിബിലയുടെ നേരെ നിന്നിട്ട് ചാകണ്ട. ആ സമയത്ത് ഹുബൈബ് തങ്ങൾ പാടിയത് എന്തെന്നറിയോ? അവിടെ പറയുകയാ, എന്നെ നിങ്ങൾ എങ്ങനെ കൊന്നാലും എനിക്കൊന്നുമില്ല. തല വെട്ടി മുറിക്കണോ, കൈകാലുകൾ വെട്ടി മുറിക്കണോ, കെട്ടി തൂക്കണോ, ഇഞ്ചിഞ്ചായി കൊല്ലണോ, എങ്ങനെ കൊന്നാലും ഹുബൈബിനൊന്നുമില്ലടാ. ഹുബൈബ് മരിക്കുന്നത് അല്ലാഹുവിന്റെ മാർഗത്തിലാ. ഇത് പറയുമ്പോ ശത്രുക്കൾക്ക് വല്ലാത്ത കോപം വരികയാണ്. അവര് ഹുബൈബ് റളിയല്ലാഹു തആലാൻഹുവിന്റെ കഴുത്തിൽ കയറിട്ടിട്ടു അവര് വലിച്ചു മുറുക്കുകയാ. ഹുബൈബ് തങ്ങൾ കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു. അല്ലാഹുവിന്റെ മലക്കുകൾ കിടന്നു വരികയാണ്. കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബ് റളിയല്ലാഹു തആലാൻഹുവിന്റെ ചാരത്ത് അല്ലാഹുവിന്റെ മലക്കുകൾ വന്നിട്ട് പറയുകയാ, എന്തിനാ ഹുബൈബേ പേടിക്കുന്നത്? എന്തിനാ നീ വിഷമിക്കുന്നത്? ഹുബൈബ് റളിയല്ലാഹു തആലാൻഹുവിനോട് മലക്കുകൾ പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയുമോ? ايتها النفس المطمئنه ارجعي الى ربك راضيه مرضيا فادخلي في عبادي وادخلي جنتي. നോക്കടാ ഹുബൈബേ, ആകാശത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ നിരന്നു നിൽക്കുകയാ. ഇത് സ്വർഗത്തിലെ പട്ടുവസ്ത്രമാ. എന്തിനാ വന്നതെന്നറിയുമോ? നിന്റെ റൂഹിനെ സ്വീകരിക്കാനാ. അതുകൊണ്ട് കരയല്ലേ, അതുകൊണ്ട് വിഷമിക്കല്ലേ. ഈ സദസ്സിലിരിക്കുന്ന വാപ്പമാരോട് പറയുകയാ, അഞ്ചു വക്കത്ത് ഈ പള്ളിയിൽ വന്ന് നിസ്കരിച്ചത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല നിന്നെ എങ്ങ കൈവിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടാ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഈ പള്ളിക്കകത്ത് വന്ന് പ്രായമായവർ പോലും ഇവിടെ വന്ന് നിസ്കരിക്കുമല്ലോ, അത് വെറുതെയല്ല വാപ്പാ. നീ സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു തരാൻ മക്കള് വേണ്ട, ഭാര്യ വേണ്ട, കൂടപ്പിറപ്പ് വേണ്ട, കുടുംബക്കാര് വേണ്ട, കൂട്ടുകാര് വേണ്ട, ഒരാളും വേണ്ട. പിന്നെ
ആരു പറഞ്ഞു തരുമെന്നറിയുമോ? ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിക്കുമ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബ് ഇബ്നു അദിയ്യ റളിയല്ലാഹു തആല കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന സമയത്ത് അത് കണ്ടിട്ട് കളിയാക്കി ചിരിക്കുന്ന ശത്രുക്കളുടെ മുന്നിൽ അതാ ഇസ്രായീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുകയാ, പറയടാ ഹുബൈബ്, വിളിച്ചു പറയടാ ഹുബൈബ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വിളിച്ചു പറയടാ ഹുബൈബ്. ഹുബൈബ് റളിയല്ലാഹു തആല കഴുത്തിൽ കയറു മുറുകുമ്പോ അതാ തന്റെ മുന്നിൽ നിന്ന് ചിരിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയുകയാ, ലാ ഇലാഹ ഇല്ലല്ലാ. ഇടിനാദം പോലെ ഇടിത്തീ പോലെ അതുവരെ ചിരിച്ചവരുടെ കണ്ണു തള്ളിപ്പോവുകയാണ്, അവരുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പടാ ഹുബൈബ് ശഹാദത്ത് കലിമ വിളിച്ചു പറഞ്ഞത്, പേടിച്ചു പോയടാ, അതുവരെ ചിരിച്ചവന്മാരുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. തൂങ്ങി മരിക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? കണ്ണു തള്ളിയിട്ട് മലമൂത്ര വിസർജനം നടത്തിയിട്ട് നാക്ക് കടിച്ചു പിടിച്ചിട്ട് ശരീരം മുഴുവനും മാന്തി കീറിയിട്ട് പേടിയല്ലേ കാണാ, പേടിയല്ലേ കാണാ എങ്കില് കഴുകുമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഹുബൈബ് റളിയല്ലാഹു തആല ഖിബ്ലയുടെ ഭാഗത്തേക്ക് തലവെച്ചുകൊണ്ട് ആ ചിരിക്കുന്ന മുഖത്തോടെ കിടക്കുന്നത് കണ്ടപ്പോ കൊതിച്ചു പോയടാ. ശത്രുക്കൾ കൊതിക്കുകയാ, ഇതെന്ത് മരണമാണല്ലോ, ഇതെന്ത് മരണമാണല്ലോ, ഇത്രയും ക്രൂരത ചെയ്തിട്ട് പോലും ഈ ഹുബൈബെന്ന് കരയുന്നില്ലല്ലോ, ഈ ഹുബൈബെന്ന് പേടിച്ചില്ലല്ലോ, ഈ ഹുബൈബ് ചിരിക്കുകയാണല്ലോ. എന്തിനാവാപ്പാ ഈ നാട്ടിലെ പലരും മരിച്ചു കിടന്നപ്പോ ജീവിച്ചിരുന്ന പവന്റെ നിറം കറുത്തതായിരുന്നു, സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ ഭാര്യ പോലും കൂടെ കൊണ്ട് നടക്കില്ലായിരുന്നു. അങ്ങനെയുള്ള മനുഷ്യനല്ലേ മൂന്ന് കഷ്ടം വെള്ളത്തുടിയിൽ പുതച്ചു കിടന്നപ്പോ മുഖത്തെന്ത് പ്രകാശമാ, ചുണ്ടിലൊരു വല്ലാത്ത പുഞ്ചിരിയാ, മരിച്ചു കിടന്ന ഭർത്താവിന്റെ മുഖത്ത് ചിരി കണ്ട പെങ്ങള് നിസ്കരിച്ചതിനല്ല കൊടുത്തതാ, നിസ്കരിച്ചതിനല്ല കൊടുത്ത പ്രതിഫലവാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഹുബൈബ് റളിയല്ലാഹു തആല അർഗബിന് ശഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തത് അല്ലാഹുവിന്റെ മലക്കുകളാ, അല്ലാഹുവേ ഈമാരുള്ള മരണം തരണേ, അല്ലാ ഈമാരുള്ള മരണം തരണേ അല്ലാ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുകയാ, നമസ്കാരത്തിന്റെ കാര്യം മറക്കരുത്, ഇത് ശഅബാനാടാ, ഇത് ശഅബാനാടാ. ജീവിതത്തിൽ ഒരുപാട് നിസ്കാരങ്ങളെ കഥയായിട്ടുണ്ടല്ലോ, നാളെ മുതൽ ഈ പള്ളിയിൽ വന്ന് നീ ഫർദ് നമസ്കരിക്കുമ്പോ ആ ഫർദിന്റെ കൂടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഫർദ് കൂടെ കളവീട്ട് നിസ്കരിക്കാ തുടങ്ങിക്കോ. പ്രിയപ്പെട്ട പെങ്ങള്, കഴിഞ്ഞ റമദാനിൽ പിടിക്കാനുള്ള നോമ്പ് ഇപ്പോഴും കിടക്കുകയാ, അടുത്ത റമദാനിന് മുമ്പ് പിടിച്ചു തീർക്കണമെന്നല്ലേ. അതുകൊണ്ട് പെങ്ങളോട് പറയുന്ന കലാ വീട്ടിക്കോ, നന്നാകണ്ടവരെ നന്നായിക്കോ, നേരെയാകണ്ടവരെ നേരെയായിക്കോ, ഇല്ലെങ്കിലും പഴയതുപോലെ നടക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അല്ല നിന്നെ നന്നാക്കുമടാ, അല്ലാഹു നിന്നെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നാളെ ശഅബാ 15 നാളത്തെ രാവ് സാധാരണ രാവല്ല, മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്, മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്. ആ മലക്കുകൾ പെരുന്നാൾ ആഘോഷിക്കാൻ ഭൂമിയിലേക്ക് വരുന്ന രണ്ട് ദിവസമുണ്ട്, അതിലെ ഒരു ദിവസം ഏതെന്നറിയുമോ? മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്, മലക്കുകള് പെരുന്നാൾ ആഘോഷിക്കാൻ ഭൂമിയിൽ വരുന്ന രണ്ട് രാവുകളുണ്ട്, അതിലെ ഒരു രാവ് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാ, ലൈലത്തുൽ ഖദറിന്റെ രാത്രി. രണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ശഅബാൻ 15 രാത്രി.